ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിൻ്റെ ഈ ആഴ്ചയിലെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായിട്ടൊരു വ്ളോഗാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ നോയ്സ് പ്ലേ, നമ്മൾ അണ്ടർ വാട്ടർ ചെയ്യുന്ന നമ്മുടെ പ്രോഗ്രാംസിലെല്ലാം നമ്മൾ അണ്ടർ വാട്ടർ ഷൂട്ട് ചെയ്യുന്ന ക്യാമറയാണ്. നോയ്സ് പ്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമറയാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത്, നമ്മളൊരു കിണറ്റിൽ ഈ ക്യാമറ ഇറക്കി വിടുകയാണ്. അതിൻ്റെ അണ്ടർ വാട്ടർ ലോ ലൈറ്റ് പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയം തോന്നി. കിണറിൻ്റെ ഉൾവശത്തെ എന്തൊക്കെ ഇതൊന്ന് ഇറക്കി വിട്ടിട്ടുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാമെന്നുള്ള ഒരു രീതിയിൽ ചെയ്യാണ്. അപ്പോൾ നമുക്കിത് കിണറ്റിൽ ഇറക്കി വിടാം. അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഇറക്കി വിടാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു പൈപ്പിലോട്ട് നമ്മുടെ ഈ ക്യാമറയുടെ മൗണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അണ്ടർ വാട്ടർ അല്ലെങ്കിൽ വാട്ടറിൽ യൂസ് ചെയ്യുമ്പോൾ ഈ മൗണ്ട് ഇതിൻ്റെ ഒരു കവർ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കവറിൽ ഇത് സെറ്റ് ചെയ്യുകയാണ്. ഞങ്ങളുടെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കിണറിൻ്റെ അടിവശത്തുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അണ്ടർ. അപ്പോൾ ഞങ്ങൾ ഇതൊരു PVC പൈപ്പിലേക്ക് കണക്ട് ചെയ്തു. ഇത് അതിൻ്റെ കൂടെ കിട്ടിയ ആക്സസറീസ് ആണ്. അത് വെച്ചിട്ട് ഇത് PVC പൈപ്പിലേക്ക് കണക്ട് ചെയ്തു. ഇനി ഞങ്ങൾ ഈ കയറ് ഇതിലൂടെ ഇറക്കി ഇത് കണക്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ഇതിൻ്റെ വെള്ളത്തിൽ ഇറക്കിയിട്ട് അതിൻ്റെ അടിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്നല്ലേ നമ്മൾ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഈ കയറിങ്ങനെ കടത്തിയിട്ടു. ഇനി ഇവിടെ ഒരു കെട്ടങ്ങിട്ടേക്കാം. ഇതൊരു ലോക്കായിട്ട് ഇങ്ങനെ ഇതിലേറ്റവും ആഴം കൂടിയ കിണറാണ്. അപ്പോൾ നമുക്ക് ക്യാമറ കണ്ണർ ഓണാക്കി റെഡിയാണോ നോക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വിടാം. നമുക്കിത് കിണറിലേക്ക് ഇറക്കി വിട്ട് നോക്കാം. അപ്പം നമുക്കിനി ഇതൊന്ന് എടുത്തു നോക്കാം. ഇതിൽ റെക്കോർഡായിട്ടുണ്ടോ ഇല്ലെന്നുള്ള അറിയത്തില്ല, നമുക്ക് നോക്കാം. ഡേ ലൈറ്റിൽ ഒരു പെർഫോമൻസ് വേണം ചെക്ക് ചെയ്യാം. അത്യാവശ്യം ഒരു 4800 രൂപ ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ. പക്ഷേ അത്യാവശ്യം അണ്ടർ വാട്ടർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ക്യാമറയാണിത്. കിണറിലെ ഉള്ളിലെ കാഴ്ചകൾ കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ അണ്ടർ വാട്ടർ പുഴയിൽ എങ്ങനെയാണെന്ന് നോക്കാം, അത് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പുഴയിൽ പോയിട്ട് അണ്ടർ വാട്ടർ വീഡിയോസ് എല്ലാം നമുക്കൊന്ന് ചെയ്തു നോക്കാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.